ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ പൗസ് പോലൂസ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഞ്ചകർമ്മ ചികിത്സാ രീതികളെക്കുറിച്ച് ചെറിയ ഒരു ഐഡിയ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. സംസ്കൃത പദമായ പഞ്ചകർമ്മ എന്ന് പറഞ്ഞാൽ രണ്ട് പദങ്ങളാൽ നിർമ്മിതമായതാണ്. പഞ്ച അതായത് അഞ്ച് എന്നർത്ഥം. കർമ്മം എന്നാൽ ചികിത്സ അഥവാ പ്രതിവിധി എന്നാണ് അർത്ഥം. ശരീരത്തിന് പ്രകൃതി സന്തുലിതാവസ്ഥ കൈവരിക്കുന്നതിനുള്ള അഞ്ച് രീതികളുടെ ഒരു സംയോജനമാണ് ഈ പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്നത്. വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം എന്നീ അഞ്ച് ചികിത്സകൾ ഉൾപ്പെടുന്നതാണ് ഈ പഞ്ചകർമ്മ. നമ്മുടെ ശരീരത്തിൻ്റെ അഴുക്കുകളെ പുറത്തോട്ട് കളയുവാനും ശരീരത്തിനും മനസ്സിനും ആരോഗ്യവും ഒരു പുനർജീവനവും ഉണ്ടാകുവാനും പഞ്ചകർമ്മ ചികിത്സ സഹായിക്കുന്നതാണ്. ആയുർവേദം ഒരു ചികിത്സാ ശാസ്ത്രം മാത്രമല്ല, അതിലുപരി ഒരു ആരോഗ്യ ശാസ്ത്രം കൂടിയാണ്. നിയന്ത്രിതമായ ചര്യകളുകൊണ്ട് ആരോഗ്യത്തിന് ഹാനി വരാതെ നോക്കുന്നതാണ് ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകൾ. ഈ ആയുർവേദ മേഖലയിലെ പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ് ചികിത്സയിൽ. ഈ ചികിത്സയെ തന്നെ നമുക്ക് ശമനമെന്നും ശോധനമെന്നും രണ്ടായി വിഭജിക്കാവുന്നതാണ്. ദോഷവൈഷമ്യങ്ങൾ കൊണ്ട് രോഗം ഉണ്ടാകുന്നത് പോലെ അത് നിർഹരിക്കുന്നതിലൂടെ ദോഷ സാമ്യം ഉണ്ടാകുകയും അതുപോലെ തന്നെ രോഗത്തെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുമൂലം ധാതുക്കളിലും സ്രോതസ്സുകളിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന പല അഴുക്കുകളെയും ദൂഷ്യങ്ങളെയും നമുക്ക് നിർഹരിക്കുവാൻ സാധിക്കുന്നു. ഒരു പരിധിവരെ ഔഷധങ്ങൾ ഉപയോഗിച്ച് നമുക്കിതെല്ലാം ശമിപ്പിക്കുവാൻ കഴിയും. അങ്ങനെ നമുക്ക് ശമിപ്പിക്കുവാൻ കഴിയാത്ത വിധം വർദ്ധിച്ചിരിക്കുന്ന ദോഷങ്ങളെ, അഴുക്കുകളെ നമുക്ക് പഞ്ചകർമ്മ ചികിത്സയിലൂടെ പുറന്തള്ളുവാൻ സാധിക്കും. പഞ്ചകർമ്മ ചികിത്സ അതുകൊണ്ട് ശോധന ചികിത്സ എന്നാണ് പറയുന്നത്. നമ്മുടെ ദഹന പ്രക്രിയയിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങളും മറ്റും ശരീരത്തെ മലിനമാക്കുകയും അത് ശരീരത്തിൽ അടിഞ്ഞുകൂടി പിന്നീട് പല രോഗങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും. ഇവ പുറന്തള്ളുന്നതാണ് ശോധന ചികിത്സ എന്ന് പറയുന്നത്. ഈ ശോധന ചികിത്സയാണ് വമനവും വിരേചനവും വസ്തി നസ്യം രക്തമോക്ഷം എന്ന് പറയുന്ന പഞ്ചകർമ്മങ്ങൾ. പഞ്ചകർമ്മങ്ങളിൽ രക്തമോക്ഷം ഒഴിവാക്കി കഷായവസ്തി, സ്നേഹവസ്തി എന്നിവ ഉൾപ്പെടുത്തി പഞ്ചശോധന കർമ്മങ്ങൾ എന്ന് പറയുന്നു. രോഗമുള്ളവർക്ക് രോഗചികിത്സയ്ക്കും ആരോഗ്യവാന്മാരായ സ്വസ്ഥന്മാർക്ക് ആരോഗ്യം നിലനിർത്തുന്നതിനും പഞ്ചകർമ്മങ്ങൾ വിധിക്കപ്പെട്ടിരിക്കുന്നു. പഞ്ചകർമ്മ ചികിത്സയ്ക്ക് മുമ്പായി രോഗിയെ തയ്യാറാക്കുന്നതിനായി സ്നേഹ സ്വേദ ചികിത്സകൾ പ്രാധാന്യത്തോടെ നിർവഹിച്ചു വരുന്നു. പഞ്ചകർമ്മങ്ങളിൽ ആദ്യത്തെ കർമ്മമായ വമനം ദുഷിച്ച കഫത്തെ പുറന്തള്ളി കഫ പ്രധാനമായിട്ടുള്ള രോഗങ്ങളെ ശമിപ്പിക്കുന്നു. രണ്ടാമത്തെ കർമ്മമായ വിരേചനത്തിൽ ദുഷിച്ച പിത്തത്തെ പുറന്തള്ളി പിത്തപ്രധാനമായ രോഗങ്ങളെ ശമിപ്പിക്കുന്നു. മൂന്നാമത്തെ കർമ്മമായ വസ്തി വാത പ്രധാനമായ രോഗങ്ങൾക്ക് ശമനമുണ്ടാക്കുകയും സ്രോതസ്സുകളെ ശുദ്ധീകരിച്ച് വാദദോഷത്തിൻ്റെ പ്രവർത്തനം സുഗമമാക്കുകയും ചെയ്യുന്നു. നസ്യമാകട്ടെ ശിരസിലെ സ്രോതസ്സുകളെ ശുദ്ധമാക്കി ശിരോരോഗങ്ങളെ ശമിപ്പിക്കുവാൻ സഹായിക്കുന്നു. പഞ്ചകർമ്മങ്ങളിൽ അഞ്ചാമത്തെ കർമ്മമായ രക്തമോക്ഷം ദുഷിച്ച രക്തത്തെ പുറന്തള്ളുന്നതിന് സഹായിക്കുന്നു. ഇങ്ങനെ അഞ്ച് ശോധന കർമ്മങ്ങളായ പഞ്ചകർമ്മ ചികിത്സകളെ ലഘുവായി പറയാവുന്നതാണ്. ഈ പഞ്ചകർമ്മ ചികിത്സകൾ ചെയ്യുന്നത്
ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും ശരീരത്തിൻ്റെ ബലത്തിനും ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയും വ്യാധി ക്ഷമത്വവും വർദ്ധിപ്പിക്കുവാനും വളരെയധികം നല്ലതാണ്. ഈ ചികിത്സകൾ അതിന് വളരെയധികം സഹായിക്കുകയും ചെയ്യും. പഞ്ചകർമ്മ ചികിത്സയെക്കുറിച്ച് ഞാൻ പങ്കുവച്ച വിവരങ്ങൾ നിങ്ങളെ സഹായിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി.